അതായത് ഞാൻ വായിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബുക്കുകളിൽ ഒരു ബുക്കാണ്. അതായത് ഇത് എനിക്ക് എൻ്റെ ലൈഫിൽ പല ചേഞ്ചസ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പൊ ഇത് ജൊനാഥൻ ലിവിങ്സ്റ്റൺ സീഗൾ എന്നാണ് ഈ ബുക്കിന്റെ പേര്. ഇതിന്റെ ഓഥർ റിച്ചാർഡ് ബാഗ് ആണ്. അപ്പൊ ശരിക്കും ഇതൊരു സ്റ്റോറിയാണ്. അപ്പൊ ഞാൻ നിങ്ങളെ ഈ സ്റ്റോറിയിലൂടെ ഞാനൊരു യാത്ര കൊണ്ടുപോവാണ്. ആ സ്റ്റോറിയിലെ മെയിൻ കഥാപാത്രം ഒരു സീഗൾ ആണ്. സീഗളിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. സീഗൾ എന്ന് പറഞ്ഞാൽ കടൽ കാക്ക അല്ലെങ്കിൽ കടൽ കൊക്ക് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ സീഗളിന്റെ പേരാണ് ജൊനാഥൻ. ഓക്കെ, ഈ സീഗൾ പൊതുവെ അതായത് കടൽ തീരത്ത് ആണ് സീഗൾ ഉണ്ടാകുന്നത്. അപ്പൊ സീഗൾ യൂഷ്വലി വളരെ കുറഞ്ഞ ഹൈറ്റിലാണ് പറക്കുന്നത്. പിന്നെ സീഗളിന്റെ പറക്കുന്ന സ്പീഡ് എന്നുള്ളത് മാക്സിമം 28 km/h ആണ്. ഓക്കെ, അപ്പൊ ഈ സീഗള് ജൊനാഥൻ, നമ്മളിനി ജൊനാഥൻ എന്നാണ് ആയിരിക്കും ഈ സീഗളിനെ പറയുന്നത്. ഈ സീഗൾ ബാക്കിയുള്ള സീഗളിനേക്കാളും കുറച്ച് വ്യത്യസ്തനാണ്. ജൊനാഥന് എപ്പോഴും വളരെ പൊക്കത്തിലേക്ക് പറക്കാനാണ് താല്പര്യം. ജൊനാഥൻ വാണ്ട്സ് ടു ഫ്ലൈ ഹൈ. പിന്നെ ജൊനാഥന് ഈ 28 km/h പറക്കാനൊന്നും താല്പര്യമില്ല. ജൊനാഥന് വലിയ സ്പീഡിൽ പറക്കണം, അങ്ങനത്തെ വലിയ ഡ്രീം ഉള്ള ആളാണ്. പിന്നെ ജൊനാഥന് ഈ റൂൾസ്, ഈ വലിയ ആൾക്കാർ പറയുന്ന ഇത് ചെയ്യരുത് അത് ചെയ്യരുത്, അങ്ങനത്തെ ബാരിയേഴ്സ് ഒന്നും ജൊനാഥന് ഇഷ്ടമില്ല. ജൊനാഥൻ ഇങ്ങനെ ആലോചിക്കും, അതായത് നമുക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയും മീൻ പിടിക്കാൻ വേണ്ടിയും ജസ്റ്റ് ഒന്ന് പറന്ന് നടന്നാൽ മതിയോ, അങ്ങനെ എപ്പോഴും ജൊനാഥന്റെ മനസ്സിൽ ഇങ്ങനെ വന്നു പോകും. നമുക്കും അതുപോലെ നമ്മളും വളരെ ഉയരെ പറക്കുന്നതിൽ നിന്ന് നമ്മളെ എന്താണ് സ്റ്റോപ്പ് ചെയ്യുന്നത് നമ്മൾ സെൽഫ് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് തന്നെ വെക്കുന്ന ഒരു ലിമിറ്റേഷൻ, സെൽഫ് ലിമിറ്റിംഗ് ബിലീഫ്, പിന്നെ നമ്മുടെ ഫാമിലി, നമ്മുടെ സൊസൈറ്റി നമുക്ക് വെക്കുന്ന ഒരു ലിമിറ്റേഷൻ, പിന്നെ നമുക്ക് ചിലപ്പം കോൺഫിഡൻസ് വളരെ കുറഞ്ഞു പോകും. പിന്നെ നമ്മൾ ഇൻ കേസ് ഫെയിൽ ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു പേടി, പിന്നെ ഒബ്സ്റ്റക്കിൾസിനെ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളത്, ഇതിനെക്കുറിച്ച് നമുക്ക് എപ്പോഴും നമ്മൾ വറീഡ് ആയിരിക്കും. ഈ ജൊനാഥൻ എങ്ങനെയാണ് വ്യത്യസ്തൻ എന്നുള്ളതിനെ കുറച്ചും കൂടെ നമുക്ക് അനലൈസ് ചെയ്യാം. ജൊനാഥൻ ഒരു വലിയൊരു ഡ്രീം ഉണ്ടായിരുന്നു. ഞാൻ ഈ കൂട്ടത്തില് ജീവിക്കേണ്ട ഒരാളല്ല, ഞാൻ വലിയ ഉയരങ്ങളിലേക്ക് പറക്കേണ്ട ആളാണ് എന്നുള്ള ഒരു എനിക്ക് പറക്കണം എന്നുള്ള ഒരു ഡ്രീം കൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു ജൊനാഥൻ. ആ ഡ്രീമിൽ വളരെ പാഷനേറ്റ് ആയിരുന്നു. പിന്നെ മറ്റുള്ളവരെ കുറിച്ചൊന്നും ജൊനാഥൻ വലുതായിട്ടൊന്നും പൊറിയൊന്നും ചെയ്യാറില്ല. പിന്നെ ജൊനാഥൻ റിസ്ക് എടുക്കുമായിരുന്നു എപ്പോഴും. ഇപ്പൊ കാറ്റുണ്ടെങ്കിലും മഴയുണ്ടെങ്കിലും ജൊനാഥൻ ഇങ്ങനെ പറന്ന് നടക്കും ഉയരങ്ങളിലേക്ക്. ഓക്കെ, പിന്നെ ജൊനാഥന്റെ ഗോൾ വളരെ ഹൈ ഗോളാണ് സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ ആ ഗോളിനെ എപ്പോഴും വിഷ്വലൈസ് ചെയ്യും, പിന്നെ പ്രാക്ടീസ് ചെയ്യും, നിരന്തരം പ്രാക്ടീസ് ചെയ്യും. എനിക്ക് ഇത്രയും ഹൈറ്റിലാണോ പറക്കാൻ പറ്റുന്നത്, ഇതിന്റെ മേളിൽ ഞാൻ പറന്നാൽ എങ്ങനെയാണ് എന്ന് സ്ഥിരം നിരന്തരം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ കമ്മിറ്റഡ് ആണ്. ഇപ്പൊ ബാക്കിയുള്ള സീകളില് മീനിനെ പിടിച്ച് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും ജൊനാഥൻ എപ്പോഴും ഇങ്ങനെ പറന്ന് നടക്കും. ഓക്കെ, അപ്പം ജൊനാഥൻ ഇങ്ങനെ പറന്ന് നടക്കുന്നതിനെ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ള സീകള് എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. എന്നിട്ട് ജൊനാഥനെ കുറിച്ച് ഈ ഗ്രൂപ്പിലുള്ള എൽഡേഴ്സിന്റെ അടുത്ത് പോയി കംപ്ലൈന്റ് ചെയ്തു. ജൊനാഥൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്, ഇങ്ങനെ പറന്ന് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറക്കാനുള്ള എനർജി ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ കുറെ കംപ്ലൈന്റ് ചെയ്തു. അപ്പോഴത്തേക്ക് എൽഡേഴ്സ് ജൊനാഥനെ വിളിച്ച് 1-2 പ്രാവശ്യം വാൺ ചെയ്തു. ഇങ്ങനെ നമുക്ക് പറക്കാൻ ചിറക് തന്നിരിക്കുന്നത് മീനിനെ പിടിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ഇങ്ങനെ പറന്ന് നടക്കാൻ വേണ്ടി അല്ല. അതുകൊണ്ട് ഇങ്ങനെ നീ പറക്കേണ്ട ആവശ്യമില്ല. നിന്നെ കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള സീകളും ചിലപ്പം വെറുതെ ഇങ്ങനെ പറന്ന് നടക്കും, പിന്നെ അവർക്ക് ഭക്ഷണം ഉണ്ടാവില്ല. അങ്ങനെ വാൺ ചെയ്തു. എന്നാലും ജൊനാഥൻ വലിയ ഉയരങ്ങളിലേക്ക് പറന്ന് നടക്കും. അപ്പൊ അത് കണ്ടിട്ട് ഈ ഗ്രൂപ്പിലുള്ള എൽഡേഴ്സ്, അതായത് മൂപ്പന്മാരെന്ന് പറയത്തില്ല, അവര് ജൊനാഥനെ വിളിച്ച് വാൺ ചെയ്തു പല പ്രാവശ്യം. പിന്നെ ജൊനാഥനെ പറഞ്ഞു, നിന്നെ ഇനി ഇവിടെ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ജൊനാഥനെ ഔട്ട്കാസ്റ്റ് ചെയ്യും, അതായത് പുറത്താക്കും, ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും. അതായത് ഊരുവിലക്ക് കൽപ്പിക്കുന്നതെന്ന് പറയില്ലേ, അങ്ങനെ ജൊനാഥനെ പറഞ്ഞു ഇനി നീ ഇവിടെ വേണ്ട, ഈ ഗ്രൂപ്പിന് പറ്റിയ ആളല്ല എന്ന് പറഞ്ഞ് ജൊനാഥനെ പുറത്താക്കും. പക്ഷെ ജൊനാഥന് മനസ്സിൽ എന്തായാലും ഞാൻ ഈ ഗ്രൂപ്പിൽ ഇല്ലെങ്കിലും എൻ്റെ ഫുൾ പൊട്ടൻഷ്യലിന് ഞാൻ പറന്ന് നടക്കണം,
എന്ന് തന്നെയാണ് ജോനാഥന്റെ തീരുമാനം. അപ്പൊ നമ്മളും പല പ്രാവശ്യം ഇങ്ങനെ ആലോചിക്കും. അതായത് ശരിക്കും പറഞ്ഞാൽ യു ആർ വാട്ട് യു തിങ്ക്. നിരന്തരം നമ്മൾ എന്താണോ നമ്മളെ കുറിച്ച് വിചാരിക്കുന്നത്, നമ്മുടെ മനസ്സിൽ എന്താണ് തോട്ട്സ് നമ്മൾ കൊണ്ടുവരുന്നത്, അതാണ് നമ്മുടെ റിയൽ ലൈഫിലേക്ക് നമ്മൾ ആകുന്നത്. യു ആർ വാട്ട് യു തിങ്ക് മോസ്റ്റ് ഓഫ് ദ ടൈം എന്നാണ്. ഓക്കെ, ശരിക്കും നമ്മൾ ഒരു ഗ്രൂപ്പിൽ നിന്ന് വ്യത്യസ്തനായിട്ട് നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മൾ ഒറ്റപ്പെടും. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒറ്റപ്പെടും, ചിലപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് ഒറ്റപ്പെടും. അത് റിയാലിറ്റിയാണ്. ജോനാഥൻ ഇങ്ങനെ ഉയരങ്ങളിലേക്ക് പറന്ന് നടക്കുമ്പോഴത്തേക്കും ജോനാഥനെ പോലെ ഉയരങ്ങളിൽ പറന്ന് നടക്കുന്ന കുറെ ആൾക്കാരെ കണ്ടു, കുറെ സീകള്, കുറെ പക്ഷികളെ കണ്ടു. ശരിക്കും നമ്മളും ഉയരങ്ങളിലേക്ക് പറക്കാൻ വേണ്ടിയാണല്ലോ തീരുമാനം എടുത്ത് ഈ വിഷൻ ബോർഡ് വർക്ക്ഷോപ്പിലേക്ക് വന്നത്. അപ്പൊ നമ്മൾ ഈ ഗ്രൂപ്പ് അങ്ങനെ ഒരു ഗ്രൂപ്പാണ്. നമ്മൾ വലിയ ഉയരങ്ങളിലേക്ക് പറക്കണം എന്നുള്ള ഡ്രീം കൊണ്ട് നടക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ ആ ഗ്രൂപ്പില് ജോനാഥന്റെ ഫസ്റ്റ് മെന്ററിനെ ജോനാഥൻ കണ്ടെത്തി. ആ മെന്ററിനെ ഈ ബുക്കിൽ മൊറീൻ എന്നാണ് പേര്. അപ്പൊ മൊറീൻ ജോനാഥനെ കുറെ ട്രെയിൻ ചെയ്യും. പിന്നെ ആ ഗ്രൂപ്പ് ജോനാഥനെ ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് പറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, മോട്ടിവേറ്റ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. പിന്നെ ജോനാഥനെ ട്രെയിൻ ചെയ്യും. പിന്നെ മൊറീൻ ജോനാഥന്റെ അടുത്ത് പറയും, നീ എടുത്ത ഡിസിഷൻ കറക്റ്റാണ്, നീ ആ ഗ്രൂപ്പിൽ നിന്ന് എന്തായാലും പുറന്തള്ളപ്പെട്ടത് നല്ലതാണ്, നിനക്ക് ഇത്രയും ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റിയല്ലോ, ഇത് ശരിക്കും നിന്റെ പർപ്പസ് ഓഫ് ലൈഫിനെയാണ് കാണിക്കുന്നത് എന്നാണ് മൊറീൻ പറഞ്ഞത് ജോനാഥന്റെ അടുക്ക. ഇപ്പൊ ലോകത്തിലെ എല്ലാരെയും, അതായത് ടോട്ടൽ പോപ്പുലേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ 1% ആൾക്കാരാണ് അൾട്രാ സക്സസ് ആവുന്നത്. അപ്പൊ ഈ അൾട്രാ സക്സസ് ആകുന്ന ആൾക്കാരാണ് എപ്പോഴും ഫുൾ പൊട്ടൻഷ്യല് ജീവിക്കുന്നത്. ഈ അൾട്രാ സക്സസ് ആയിട്ടുള്ള ആൾക്കാര് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വെച്ചാൽ അവരുടെ ഫുൾ പൊട്ടൻഷ്യലില് വർക്ക് ചെയ്താലേ ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ. സൗണ്ട് ഉണ്ടല്ലോ, കുഴപ്പമില്ല, ഇടയ്ക്കൊന്ന് ബ്രേക്ക്. അപ്പം ഈ അൾട്രാ സക്സസ് ആകാൻ ഡ്രീം കൊണ്ട് നടക്കുന്ന ആൾക്കാര് ഒരിക്കലും സ്റ്റേബിൾ, അതായത് അവരുടെ ഫുൾ പൊട്ടൻഷ്യലിൽ എപ്പോഴും ജീവിക്കുള്ളൂ. ഒരു ലിമിറ്റിനുള്ളിൽ അവരെപ്പോഴും നിൽക്കില്ല. ഓക്കെ, അപ്പൊ ഈ 99% ആൾക്കാര് വിചാരിക്കും നമുക്ക് ഫുഡ് കിട്ടുന്നുണ്ടല്ലോ, നമ്മൾ കംഫർട്ടബിൾ ആണല്ലോ എന്നുള്ള അങ്ങനത്തെ ചിന്താഗതിയിലാണ് ജീവിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളെപ്പോഴും അൾട്രാ സക്സസ് ആ ഗ്രൂപ്പിൽ വരണമെന്ന് വെച്ചാല് നമ്മൾ ഈ ബാരിയേഴ്സ്, ഒന്ന് നമുക്ക് വെച്ചിട്ടുള്ള ബാരിയേഴ്സ്, സൊസൈറ്റി വെച്ചിട്ടുള്ള ബാരിയർ, നമ്മുടെ ഫാമിലി വെച്ചിട്ടുള്ള ബാരിയർ, അതെല്ലാം നമ്മൾ തകർത്ത് കളയണം. എന്നാലേ നമുക്ക് വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഒരിക്കലും ഈ കംഫർട്ട് സോണിൽ ഇരിക്കാൻ പാടില്ല. പിന്നെ ജോനാഥൻ പിന്നെയും ഉയരങ്ങളിലേക്ക് പറക്കുമ്പോഴത്തേക്ക് വേറെ ഗ്രൂപ്പ് ഓഫ് ബേർഡ്സുമായിട്ട് ഫ്രണ്ട്ഷിപ്പായി. അപ്പൊ ആ ഗ്രൂപ്പിൽ എത്തുമ്പോഴാണ് ജോനാഥന്റെ റിയൽ ഗുരുവിനെ കണ്ടുമുട്ടുന്നത്. ആ ഗുരുവിന്റെ പേര് ചിയാങ് ആണ്. നമ്മുടെ റിയൽ ഗുരുവിനെ നമ്മൾ ബൈജു പാം എന്ന് പറയാം, അല്ലെങ്കിൽ റോബിൻജി എന്ന് പറയാം. അപ്പൊ അതുപോലെ ശരിക്കുള്ള ഒരു ഗുരുവിനെ കണ്ടെത്തുകയാണ് ജോനാഥൻ. അപ്പൊ ഗുരു ആദ്യം തന്നെ പറയാണ്, നീ ഇതിനേക്കാളും മേളിൽ പറക്കാൻ കഴിവുള്ള ഒരു സീകളാണ്, അതുകൊണ്ട് നീ നിരന്തരം പറക്കണം, നിരന്തരം പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ആണ് നമ്മളെ പെർഫെക്റ്റ് ആക്കുന്നത്. പിന്നെ ഈ ലിമിറ്റിനെ കുറിച്ച് നീ മറന്നുകള. പിന്നെ ജോനാഥൻ ഇങ്ങനെ കുറെ കാലം ആ ഗ്രൂപ്പിന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ജോനാഥൻ ഒരു റിയലൈസേഷൻ വന്നു. എന്നെ ശരിക്കും എന്റെ സ്വന്തം ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ടല്ലേ ഞാൻ ഈ ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റിയത് എന്നുള്ള ഒരു റിയലൈസേഷൻ വരുന്നു. അപ്പൊ പുറത്താക്കിയവരെ പുള്ളി സഹായിക്കണം എന്നുള്ള ഒരു ഡിസിഷനിലേക്ക് വരുന്നു. പിന്നെ ജോനാഥൻ തിരിച്ച് പഴയ ഗ്രൂപ്പിലേക്ക് പോവുകയാണ്. പഴയ ഗ്രൂപ്പിനെ അവരുടെ മാക്സിമം പൊട്ടൻഷ്യലിലേക്ക് കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ പഴയ ഗ്രൂപ്പിലുള്ളവരെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്ക് ജോനാഥൻ വേറെ ഒരാളെ അവിടെ കണ്ടുമുട്ടുന്നു. അതായത് ജോനാഥന്റെ ആബ്സെൻസിൽ വേറെ ഒരു ട്രെയിനർ, അതായത് ഇവരെല്ലാം വലിയ ഉയരങ്ങളിലേക്ക് പറപ്പിക്കാൻ വേണ്ടി ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാരക്ടർ ഫ്ലെക്ചർ എന്നാണ് പറയുന്നത്.
ഫ്ലെക്ഷർ എന്നാണ് പുള്ളിയുടെ പേര്. പിന്നെ ഫ്ലെക്ഷറും ജോനാഥനും ചേർന്ന് ആ ടോട്ടൽ ആ കമ്മ്യൂണിറ്റിയെ തന്നെ ട്രെയിൻ ചെയ്ത് വലിയ ഉയരങ്ങളിലേക്ക് പറക്കാൻ വേണ്ടി അതായത് ശീലിപ്പിച്ചു, ട്രെയിൻ ചെയ്ത് അവരെല്ലാരും പറക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് ജോനാഥൻ ഒരു ഹാൻഡിക്യാപ്റ്റ് ആയിട്ടുള്ള ഒരു സീഗളിനെ കണ്ടുമുട്ടി. ആ സീഗളിനെയും പറപ്പിക്കാൻ വേണ്ടി അവർ പഠിപ്പിച്ചു. അപ്പൊ അങ്ങനെ ജോനാഥൻ ഹാപ്പി ആയിട്ട് ജോനാഥന്റെ ഡ്രീം ആൾമോസ്റ്റ് അച്ചീവ് ചെയ്തു. പിന്നെ ജോനാഥൻ ആ കമ്മ്യൂണിറ്റിയെ ഉയരങ്ങളിലേക്ക് പറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് ഒരു ജീവിതത്തിൽ എൻജോയ് ചെയ്യുന്നു. അപ്പൊ ഇതാണ് സ്റ്റോറി. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഇപ്പൊ ജേണിയുമായിട്ട് വളരെ ലിങ്ക്ഡ് ആണ്. അപ്പൊ നമുക്ക് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു ഒരു വലിയൊരു ഡ്രീം വേണം. പിന്നെ ആ ഡ്രീമിൽ നമ്മൾ പാഷനറ്റ് ആയിരിക്കണം. പിന്നെ നമ്മൾ മറ്റുള്ളവർ എന്താ വിചാരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഒരിക്കലും അതിനെക്കുറിച്ച് വറി ചെയ്യരുത്. എന്നുവെച്ചാൽ നമ്മുടെ ഡ്രീം നമുക്ക് മാത്രമേ അറിയുള്ളൂ, അവർക്കറിയില്ല. അത് റിയാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും അറിയും. ഓക്കെ, പിന്നെ നമ്മൾ എപ്പോഴും ഈ റൂൾസ്, ഈ ലിമിറ്റേഷൻസ്, അതിനെക്കുറിച്ച് വറി ചെയ്യരുത്. നമ്മുടെ ഗോൾ വളരെ ഹൈ ആയിരിക്കണം. നമ്മൾ ആ ഗോളിനെ വിഷ്വലൈസ് ചെയ്യണം. അതാണല്ലോ നമ്മൾ വിഷൻ ബോർഡ് ഉണ്ടാക്കുന്നത്. പിന്നെ നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ നമ്മളൊരു കമ്മിറ്റ്മെന്റ് വേണം നമ്മളിൽ. ഓക്കെ, താങ്ക് യു. ഇതാണ് ഈ ബുക്കിന്റെ സമ്മറി. റിച്ചാർഡ് ബാഗ് ആണ് ഇതിന്റെ ഓതർ. റിച്ചാർഡ് ബാഗ് ആക്ച്വലി US എയർഫോഴ്സിലെ പൈലറ്റ് ആയിരുന്നു. അപ്പം ഈ ബുക്ക് നിങ്ങൾക്കും പ്രയോജനകരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും ഡ്രീം റിയാലിറ്റിയിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. താങ്ക് യു.